मुट्टते आनंदामृत सुकृतत्तिन मणि मुट्टते പോലും വീഴുകയില്ല നീ കാടാമ്പുഴയിലെ ഭഗവതി നിന്നെ കാത്തോളും സങ്കൽപ്പത്തിൽ വാണരുളിടുന്ന ദുർഗാദേവിയെ ദർശിക്കുന്നവർ നേടുന്ന ആശ്വാസം ശാസ്താവ് അനുഗ്രഹമേകി മരുവീടുന്നൊരു സന്നിധിയാണിവിടം വാതിൽ മാടം കണ്ടോ അവിടെ അതുവഴി കയറിയിടിൽ വിഗ്രഹമില്ലാതമ്മയിരിക്കും ശ്രീകോവിൽ കാണാം സലിലത്തിൻ പ്രവാഹമുള്ളൊരു സുഷിരമതല്ലോ ശ്രീമൂലസ്ഥാനം സുഷിരത്തിനൊരു വെള്ളിയടപ്പുണ്ടതിൻ്റെ മേലായി ദുർഗാദേവി തിടമ്പുവച്ച് പൂജകൾ ചെയ്യുന്നു ശിവനും ഗണപതിയും ശ്രീലകത്തിലിരിപ്പുണ്ടുണ്ണി പ്രാർത്ഥിച്ചോളു നീ മഞ്ഞും മഴയും വെയിലും കൊള്ളാൻ മൂലസ്ഥാനത്തിൻ മേൽക്കൂരയിലോ
ശിവാശിനി നമസ്കരിക്കുന്നേ സർവാഭീഷ്ടവുമേ കാനായി എന്നിൽ കനിയേണേ വിഷ്ണു മഹേശ്വരർ വീണു നമിക്കും തൃപാദത്തിങ്കൽ വെറുമൊരു ധൂളിയാകാനെങ്കിലും അടിയനു കഴിയണമേ േറെ ചെയ്തിട്ടുണ്ടതിനമ്മ പൊറുക്കേണം തിരുമുറ്റത്തടി പണിയും ഞങ്ങൾ നൊന്തു വിളിക്കുമ്പോൾ തൃക്കടാക്ഷം ചൊരിയുക വേണം ആദിയിൽ നിന്നല്ല കരകേറ്റാനായമ്മ തുണയ്ക്കണമെന്നെന്നും ദുർഗേ ശ്രീകോവിലിനുടെ മുൻപിൽ കാണുവതെന്താണെന്നച്ചാ ഒരു ബിംബത്തിൽ രണ്ടു പ്രതിഷ്ഠകളാരാണി വരച്ച ശ്രീ സുദർശനമൂർത്തി പിന്നെ നരസിംഹസ്വാമി ഉപദേവതകൾ ഒരു ബിംബത്തിൽ പ്രതിഷ്ഠിതരായല്ലോ നാലമ്പലമതിനുള്ളിൽ വടക്കേ ഭാഗത്തായി കാണും നാഗകന്യാ പ്രതിഷ്ഠയതിങ്കലും പ്രാർത്ഥിച്ചിടേണം വള്ളിക്കാടും പാലയുമുണ്ട് നാലമ്പലത്തിൻ്റെ വടക്കുവശത്തായി കാണും തറയിൽ നാഗകന്യകയും അവിടെ പോയി തൊഴുതാൽ നാഗകോപം മാറിയിടും നാഗദേവത നമ്മിലനുഗ്രഹമഴ പെയ്യിച്ചിടും എന്താണിവിടെ നൈവേദ്യങ്ങൾ അച്ഛൻ പറയാമോ ഉണ്ണിക്കുട്ടിക്കറിയാൻ മോഹൻ ഒന്ന് പറഞ്ഞിടൂ മലർനിവേദ്യം ത്രിമധുരമപ്പം നെയ്പായസമുണ്ടേ കഠിന പായസം വെള്ള നിവേദ്യം പൂമൂടലിനൊപ്പം പാൽപായസവും പ്രസാദമായി ഇവിടെ ലഭിച്ചിടും പ്രസീതയായൊരു ദുർഗാ ഭഗവതി നന്മകളെ കീടും കാടാമ്പുഴയിലെ പ്രധാനമായൊരു വഴിപാടാണല്ലോ ഇതിനുടെ കഥയും പിന്നെ നിനക്കു പറഞ്ഞു തരാമച്ഛൻ കാട്ടുതെച്ചി പൂവുകൾ കൊണ്ട് ശ്രീമൂലസ്ഥാനത്ത്
പുഷ്പാഞ്ജലിയായി ചെയ്യും വഴിപാടാണല്ലോ. മുട്ടുകളെന്നാൽ തടസ്സങ്ങൾ അത് ഇല്ലാതാക്കിയിടും. വഴിപാടല്ലോ മുട്ടറുക്കൽ ജനലക്ഷങ്ങൾ ചെയ്യൂ. വിദ്യാമുട്ട് വാഹനമുട്ട് മുട്ടുകൾ പലവിധമാ. ഭൂമി മുട്ട് തൊഴിലിൻ മുട്ട് സന്താനമുട്ട്. എന്താണ് അച്ഛൻ പടിഞ്ഞാട്ടായി തൊഴുതതു നേരത്തെ? അവിടൊരു ബിംബവും കാണുന്നില്ല, പറയൂ എന്നച്ഛാ. കിരാതമൂർത്തിയെ സങ്കൽപ്പിച്ചാണ് അച്ഛൻ ധ്യാനിച്ചു. ദേവിക്കഭിമുഖമായ കലത്ത് മാടമ്പിയാർക്കാവിൽ സാക്ഷാൽ ശ്രീ പരമേശ്വരദേവ ക്ഷേത്രമുണ്ടല്ലോ. വില്ലു ചാർത്തി പ്രാർത്ഥിച്ചിടാം അവിടെ പോയി മോളെ. മാടമ്പിയാർക്കാവ് എവിടെയാണ്? ഒത്തിരി ദൂരത്തോ? നടന്നു പോവുകയാണോ നമ്മൾ വണ്ടിയിലാണോ? ഒത്തിരി ദൂരമില്ല നമ്മൾ കവിടെ നടന്നു പോയാലതുമൊരു പുണ്യം എന്നറിയണം നീ. കഷ്ടപ്പാടുകൾ എത്ര സഹിച്ചാൽ അത്രയും നന്ന്. ഇഷ്ടത്തോടെ ഈശ്വരർ നമ്മെ കാത്തുകൊണ്ടിടും. ഭഗവാനോ കിരാതനായി വാണിയിടും കാവ്. അവിടെ പോയി തൊഴുതാലുടനെ മാറിയിടും നോവ്. കാടാമ്പുഴയിലെ ദേവിക്കഭിമുഖമായി കിഴക്കോട്ട് ദർശനമരുളിയിരിക്കും ദേവൻ തീർക്കുന്നു മുട്ട്. ശാന്തിക്കാർക്കാണിവിടെയും ശാന്തി. പ്രധാന വഴിപാടല്ലോ മോളെ വില്ലു ചാർത്തിടൽ. ഗോക്കൾക്കുണ്ടാം രോഗങ്ങൾക്ക് ശമനം നൽകിടാൻ പാലും നെയ്യും വഴിപാടായി നൽകും ഭക്തന്മാർ. കാടാമ്പുഴയിൽ നിന്നും ശാന്തിക്കാരന്മാർ
നിത്യപൂജയില്ല വൃശ്ചിക സംക്രമ നാൾ മുതലല്ലോ പൂജ തുടങ്ങുന്നു പഞ്ചഗവ്യം നവകവുമിവിടെ അഭിഷേകം ചെയ്യും ഇരുപത്താറാം വിളക്കുമിവിടെ വിശേഷമാണല്ലോ ആദ്യത്തെ ശനിയാഴ്ചകളിവിടെ എല്ലാ മാസവും പൂജ നടക്കാറുണ്ടെൻ മോളെ മാടമ്പിയാർക്കാവിൽ മാടമ്പിയന്മാർ ദേശവാഴികൾ അവരു ഭരിച്ചതിനാൽ േരുണ്ടായി മാടമ്പിയാർക്കാവെന്നറിയേ